Adaptations for protection. Animals develop various features that help them to obtain food, live in their habitats, and protect themselves from predators. All these things, food, habitat, and protection from enemy, increase the chances of their survival. We have already discussed about the adaptations to habitat and food. Let us discuss how animals adapt to protect themselves from their enemies. അതായത് ഈ ചാപ്റ്ററിൽ നമ്മൾ അനിമൽസിൻ്റെ ഡിഫറെൻ്റ് അഡാപ്റ്റേഷൻസിനെ പറ്റിയാണ് പഠിക്കുന്നത് അല്ലേ. അപ്പോൾ അനിമൽസ് അവരുടെ ഹാബിറ്റാറ്റിനും ഫുഡിനും അനുസരിച്ച് ഏതെല്ലാം അഡാപ്റ്റേഷൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത് നമ്മൾ പ്രീവിയസ് ക്ലാസ്സസിൽ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അനിമൽസ് അവയുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഏതെല്ലാം അഡാപ്റ്റേഷൻസ് സ്വീകരിച്ചിരിക്കുന്നു എന്നതിനെ പറ്റിയാണ്. ഓക്കെ. The body color of animals like zebra, parakeet, chameleon, and polar bear can easily blend with their surroundings. They thus confuse their enemies and escape from them. This is known as camouflaging. അതായത് സീബ്ര, പാരാക്കീറ്റ്, കമേലിയൻ, പോളാർ ബെയർ തുടങ്ങിയ മൃഗങ്ങൾ അവയുടെ ചുറ്റുപാടുകളായിട്ട് പെട്ടെന്ന് ഇഴുകിച്ചേരുന്ന ഒരു കളറാണുള്ളത്. അപ്പോൾ ശത്രുക്കളെ കാണുമ്പോൾ അവ അവയുടെ സറൗണ്ടിങ്സിൽ ബ്ലെൻഡ് ചെയ്യും. അപ്പോൾ ശത്രുവിന് കൺഫ്യൂസ് ആവും. ഇതിൽ മൃഗം ഏതാന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റാത്തൊരു കൺഫ്യൂഷൻ വരും. അങ്ങനെ അവ അവയുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഇതിനെയാണ് നമ്മൾ കാമോഫ്ലാജിങ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, എ പോളാർ ബെയർ ഹാസ് white fur which enables it to blend with its background. That is the snow. അതായത് പോളാർ ബെയർ എവിടെ കാണുന്നത്? നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്ഥലത്ത് അല്ലേ. അപ്പോൾ ശത്രുവിനെ കാണുമ്പോൾ ഈ പോളാർ ബെയർ ഈ മഞ്ഞിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ രോമങ്ങൾ വെള്ള കളറുള്ളതായതുകൊണ്ട് ശത്രുവിന് അതിനെ കണ്ടുപിടിക്കാനായിട്ട് കഴിയാതെ വരുന്നു. Similarly, a chameleon can change its body color quickly according to its surroundings. അതുപോലെ തന്നെയാണ് ഓന്ത് അല്ലേ. ഓന്ത് അതിൻ്റെ ചുറ്റുപാടുകൾ മാറുന്നതിനനുസരിച്ച് ശത്രുവിനെ കാണുമ്പോൾ കളർ മാറ്റാനായിട്ട് സാധിക്കുന്നു അല്ലേ. These animals adapt ways to merge with objects like rocks, twigs, grass, etc. by changing their body color and even shape. The predator often gets confused and is unable to identify the hiding prey. അതായത് ഇത്തരം ജീവികൾക്ക് ഒന്നുകിൽ അവയുടെ ചുറ്റുപാടുകളുമായിട്ട് ഇഴുകിച്ചേരുന്ന കളറോ അല്ലെങ്കിൽ അവയുടെ ചുറ്റുപാടുകൾക്കനുസരിച്ച് കളർ മാറ്റാനുള്ള കഴിവോ ഉണ്ട്. ഇത് അവയുടെ എനിമീസിനെ കൺഫ്യൂസ് ആക്കുകയും അങ്ങനെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ഇത്തരം ജീവികൾക്ക് സാധിക്കുകയും ചെയ്യുന്നു. അതായത് ശത്രുവിനെ കാണുമ്പോൾ അവയുടെ സറൗണ്ടിങ്സിൽ ഇത്തരം ജീവികൾ ഒളിച്ചിരുന്ന് രക്ഷപ്പെടുന്നു. ഓക്കെ. ഒരു കമീലിയൻ അതിൻ്റെ ചുറ്റുപാടുകൾക്കനുസരിച്ച് അതായത് ഇലകളുടെ ഇടയിൽ ഒളിച്ചിരിക്കാൻ വേണ്ടി പച്ച കളറിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതുപോലെ കമീലിയന് അതിൻ്റെ ചുറ്റുപാടുകൾക്കനുസരിച്ച് കളർ മാറാനായിട്ട് കഴിയുന്നു. നെക്സ്റ്റ്, അനിമൽസ് ലൈക്ക് വെയിൽ ആൻഡ് എലിഫന്റ് ഹാവ് ഹ്യൂജ് ബോഡീസ് വിച്ച് പ്രൊട്ടക്ട് ദം ഫ്രം predators. അതായത് ആന അല്ലെങ്കിൽ തിമിംഗലം പോലെയുള്ള ജീവികൾ അവയുടെ വലിയ ശരീരം തന്നെയാണ് അവയെ അവയുടെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നത്. നെക്സ്റ്റ്, അനിമൽസ് ലൈക്ക് ഡീർ ആൻഡ് ഫിഷ് മൂവ് വെരി ഫാസ്റ്റ് ടു എസ്കേപ്പ് ഫ്രം ദെയർ predators. അതുപോലെ മീനുകളും അതുപോലെ മാനുകളും അവയുടെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാനുള്ള കഴിവ് വെച്ചിട്ട് അവയുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നു. നെക്സ്റ്റ്, സം ആനിമൽസ് ഇമിറ്റേറ്റ് ഓർ മിമിക് അതർ ആനിമൽസ് ഫോർ പ്രൊട്ടക്ഷൻ. ഫോർ എക്സാമ്പിൾ, certain harmless flies with a pair of wings mimic four-winged bees or wasps that are well-known dangerous insects, thus deriving protection. ചില ആനിമൽസ് അവയുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മറ്റ് ആനിമൽസിൻ്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആനിമൽസിൻ്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഹാംലെസ് ഫ്ലൈസ് ഉണ്ടല്ലോ. ചില ഹാംലെസ് ഫ്ലൈസ് എന്ത് ചെയ്യുന്നു? വലിയ ഫോർ വിങ്ഡ് ബീസിൻ്റെ ശബ്ദം പുറപ്പെടുവിക്കും. അപ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ അവയുടെ എനിമീസിൽ നിന്ന് അവയ്ക്ക് രക്ഷപ്പെടാനായിട്ട് കഴിയുന്നു. സിമിലർലി എ മോത്ത് കാറ്റർപില്ലർ ഡിഫെൻസ് ഇറ്റ് സെൽഫ് ബൈ മിമിക്കിംഗ് എ സ്നേക്ക്. അതുപോലെ തന്നെ മോത്ത് കാറ്റർപില്ലർ എന്താ ചെയ്യുന്നത്? സ്നേക്കിൻ്റെ സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ അതിൻ്റെ ശത്രുവിൽ നിന്ന് അതിന് ആ ശബ്ദം കൊണ്ട് രക്ഷപ്പെടാനായിട്ട് കഴിയുന്നു. And the figure shows a mouth caterpillar mimicking a snake. അതായത് നമ്മൾ പറഞ്ഞു സ്നേക്കിൻ്റെ സൗണ്ട് ഉണ്ടാക്കുന്ന മോത്ത് കാറ്റർപില്ലറിൻ്റെ ഫിഗറാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ, ഈ മോത്ത് കാറ്റർപില്ലർ എന്താണ് ചെയ്യുന്നത്? അതിൻ്റെ എനിമീനെ കാണുമ്പോൾ അത് സ്നേക്കിൻ്റെ പോലത്തെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് എനിമീനെ കൺഫ്യൂസ് ചെയ്തിട്ട് അതിൽ നിന്നത് എസ്കേപ്പ് ചെയ്യുന്നു. ഓക്കെ,